ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ രക്തമ്മ ഇവിടെ പോക്ക് ശരിയല്ലെന്ന്? ഇപ്പൊ ബോധ്യമായല്ലോ. ശരിയല്ലാത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതൊക്കെയാണോ നോട്ടത്തിലെ ശരി? മഹാഭാവി, ഒന്നിച്ച് ക്രിസ്മസ് പോയിന്നല്ലാതെ ഞാനും രഞ്ജിത്തും തമ്മിൽ ഒരു ബന്ധമില്ല. പാട്ടിനും ഡാൻസിനും പ്രസംഗത്തിനും ഒക്കെ മത്സരിക്കാൻ ഇതൊന്ന് തീരട്ടെടി, എന്നിട്ട് കിടക്കാം. അമ്മ ചിന്താമ്മ സീരിയല് പണി വിളിച്ചോ, രണ്ട് ദിവസം വരെ ശ്രദ്ധിക്കുക. ഒന്നും മിണ്ടാതെ നിക്ക്, അവിടെ നോക്ക്, അങ്ങോട്ട് നീ പോയി കിടക്ക. സമയം എത്രയായി നോക്കമ്മേ? സമയൊക്കെ ഇന്നത്തെ എത്രയായി കാണും? നീ പോയി കിടന്നോ. ആ ഡയലോഗ് ഞാൻ കേട്ടില്ല. എന്തൊരു അമ്മയും മോളുമായത്, എന്നിട്ട് വേറെ ആരെയും പറ്റി എഴുതുന്നില്ലല്ലോ. കൽക്കാ കിസ്നെ ദേഖാ ആജിയോ ഭാണ്ഡ പരത്തുന്ന തീരുന്നമ്മരെ നോക്കിയിരിക്കണം. പോയി കിടന്ന് ഉറങ്ങമ്മേ. ഞാൻ ഉറങ്ങത്തില്ല, ഞാൻ ഇത് തീരാതെ ഉറങ്ങത്തില്ല. എന്തൊക്കെ കഥകളായിപ്പോ ഈ നാട്ടിൽ നടക്കുന്നു. എന്റെ അമ്മ, ഇതൊക്കെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ഓരോരുത്തർ എഴുതി വെക്കുന്നതല്ലേ. നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും സംഭവം ഇതിനകത്തുണ്ടോ? നോക്കിയേ എന്റെ അമ്മ, ഒന്ന് കിടക്കമ്മേ. എനിക്കിപ്പോ ഉറക്കം വരുന്നില്ല, ഞാനിപ്പോ കിടക്കുന്നില്ല. രാമനുണ്ണിക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്കൊന്ന് അറിയണം. രാമനുണ്ണി, നീ അങ്ങോട്ട് നോക്കിയേ. അവന്റെ ഭാര്യയും അമ്മയും കൂടെ അവന് വിഷം കൊടുത്തു. ആ എന്നിട്ട് ഇപ്പൊ നുണ പറയവാ, എന്ത് സംഭവിച്ചെന്നൊന്ന് അറിയട്ടെ. അമ്മ, ഇത് കണ്ട് ആർക്കും ഒന്ന് വിഷം കൊടുക്കാൻ തോന്നുന്നു. ആ പെണ്ണിന്റെ സ്വഭാവം നിനക്ക്. നീ അനാവശ്യം പറയരുത്. കണ്ടി കണ്ട സീരിയലിന്റെ പെണ്ണുങ്ങളായിട്ട് എന്നെ താരതമ്യം ചെയ്യൊന്നും വേണ്ട. നിന്റെ അമ്മയ്ക്ക് അടി പ്രാന്ത്. എന്റെ അമ്മ പറയരുത്, ടി വി സീരിയൽ കണ്ടിട്ടുണ്ടല്ലോ, അതിലെ കഥാപാത്രങ്ങളൊക്കെ ഞാനാണെന്ന്. നിന്നെ ഇങ്ങോട്ട് വിളിച്ചില്ല, പോയപ്പുറത്ത്. കുറച്ച് ദിവസമായിട്ട് അച്ഛമ്മ ഫുൾ ടൈം സീരിയലിന് മുമ്പിൽ തന്നെ. അതെ, ഞാൻ വാടക കൊടുക്കുന്ന വീട്, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച ടി വി, എന്റെ കണ്ണ്, എനിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ കാണും. അമ്മ പറഞ്ഞാ ശരി. എനിക്കിവിടെ മിണ്ടാനും പറയാനും ഒന്നും ആരുമില്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് പോകും. അപ്പൊ എനിക്കും നേരം പോണ്ടായോ? ഞാൻ സീരിയൽ കണ്ടോണ്ടിരിക്കും. അമ്മ എടുത്ത് ഞാൻ മിണ്ടിയും പറഞ്ഞു ഇരിക്കാവുന്നേ. വേണമെങ്കിലേ വിളിക്കുന്നിടം വരെ കവിതയും പാടിത്തരാം. സീരിയല് കാണുന്ന അങ്ങ് നിർത്തിയാ മതി. പറ്റത്തില്ല, ഡാഡിയുടെ പൊട്ട കവിതേനെല്ലാം ഭേദം സീരിയൽ തന്നെയല്ലേ. അങ്ങനെ പറഞ്ഞോളാം. സീരിയല് കണ്ടാലും കൊള്ളാം, കണ്ടില്ലെങ്കിലും കൊള്ളാം. ഈ സീരിയലിലെ പെണ്ണുങ്ങളുമായിട്ടെങ്ങാനും എന്നെ താരതമ്യം ചെയ്താൽ അപ്പ കാണാം. ഇപ്പഴേ അങ്ങ് കാണിക്കേ. അപ്പ കണ്ട നീ കൊറ കാണിക്കും. അയ്യോ, എല്ലാരും ഇവിടെ വർത്തമാനം പറഞ്ഞു പറഞ്ഞ് എന്നെ ആ സീരിയല് കാണിച്ചില്ല. അതങ്ങ് താ തീർന്നു. ഓ, ഇനി ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോണമല്ലോ. ഇടി അല്ല ഡാഡി, ഇതെന്താ സുഖം? നമ്മളിനി എന്ത് ചെയ്യും ഡാഡി? നമുക്ക് അച്ഛമ്മയും അല്ല മനഃശാസ്ത്രജ്ഞനെ കാണിച്ചാലോ. ആരേ മനഃശാസ്ത്രജ്ഞനെ? അങ്ങോട്ട് എന്ന് വിളിച്ചാ മതി, മനഃശാസ്ത്രജ്ഞനെ കാണാൻ ഇനി ഇറങ്ങി വരും. സീരിയല് യാഥാർത്ഥ്യമാണ് വിശ്വസിക്കുക, പിന്നെ അതോർത്ത് ടെൻഷൻ അടിക്കുക, അതാണ് അച്ഛമ്മയുടെ പ്രശ്നം. എന്ത് ചെയ്യും മോളെ? ചാനലുകാരെന്തായാലും സീരിയല് നിർത്തത്തില്ല. അച്ഛമ്മ സീരിയല് കാണുന്നത് നമുക്കങ്ങ് നിർത്തണം. ടി വി അമ്മ വാങ്ങിച്ചതാ, അതുകൊണ്ട് അമ്മ ടി വി കാണാതിരിക്കത്തില്ല. ഒരേ സീരിയല് തന്നെ അച്ഛമ്മ രണ്ടും മൂന്നും തവണയാ കാണുന്നത്, രാത്രി കണ്ടാ തന്നെ രാവിലെയും കാണും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ടി വി നമുക്ക് കേടാക്കാം. നീ ചെന്ന് തൊട്ടാ മതി, നീ ഇതെന്നല്ല ഏത് സാധനം തൊട്ടാലും അത് കേടായി പോകും. ചെല്ല. ഈ കുന്തം എന്താ ഓണാവാത്ത? എന്റെ അമ്മ രാവിലെ പല്ലു പോലും തേക്കാതെ ടി വി ഓൺ ചെയ്ത് അതിന് മുമ്പ് ഇരിക്കാൻ പോവാണോ? ഇന്നലെ കാണിച്ചൊക്കെ തന്നെ രാവിലെ കാണിക്കുന്നേ.
അല്ലേ അച്ഛാ ടി വി കാണാനുള്ളതെന്ന് വല്ല നിയമമുണ്ടോ? ഇന്നലെ കണ്ടതേ, ഇന്നലെ ഞാൻ മുഴുവൻ കണ്ടില്ലായിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാം കൂടെ കണ്ട് കീഴി വന്നിരുന്നു, ബലം ഉണ്ടാക്കിയില്ലയോ. എനിക്ക് കാണാൻ പറ്റിയില്ല. ആ രാമനുണ്ണി എന്തായോ എന്തോ, വിഷം കൊടുത്തതേ ഉള്ളൂ. ചത്തോ ഇല്ലയോ എന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തൊരു കുന്തവ, എന്താ ഇത്? ടിവിക്ക് തന്നെ തോന്നി കാണും. നീ തന്നെ ഈ ടി വി കേടാക്കിയത്. പിന്നെ എനിക്ക് തലയ്ക്ക് ഉള്ളല്ലേ ഒരാഗ്രഹം നമ്മുടെ ടി വി കേടാനൊക്കെ. എന്ത് പറ്റിയെന്നോ, ടി വി കേടായി അത്ര തന്നെ. ഇവിടെ കേടാക്കിയത് ആ കുശുമ്പി. ആ കുശുമ്പ്, കുശുമ്പ് കുത്താൻ പറ്റിയൊരു കാര്യം സീരിയൽ കാണുന്നതേ. അല്ല ഇനിയിപ്പോ എന്തോ ചെയ്യും, ഇനിയിപ്പോ എന്തോ ചെയ്യാന. വേറെ ടി വി മേടിച്ചത് അത്ര തന്നെ. അല്ലാതെ ചീത്തയാക്കാരെല്ലാരും കൂടെ മേടിച്ചതാ. ഈ വീട്ടിൽ എനിക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല. ഒരു ടി വി കാണാൻ പോലും പറ്റത്തില്ലെന്ന് വെച്ചാ മാസങ്ങളെല്ലാം കൂടെ. നീയാണോ ടി വി കേടാക്കിയത്? നിനക്ക് എന്തോ നിന്റെ കേടായിരുന്നു. ഞാൻ സീരിയല് കാണുന്ന എന്റെ കണ്ണുണ്ടല്ലോ. നിനക്ക് എന്താ അസുഖം? പിന്നെ ഒന്നുമല്ല, നീ ആ സൂത്രക്കാരൻ. എന്താന്ന് എന്റെ ഭാര്യ സീരിയല് കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അത് മാറ്റി ഞാൻ സിനിമ വെച്ചു. അവൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ എണീറ്റ് വന്നച്ച് ഈ കൈ അങ്ങ് പിടിച്ച് ഒറ്റ ഒഴിച്ചിട്ട് മിണ്ടാതെ കളഞ്ഞു. ഇത് ഇതാ ഇളയ കുരിപ്പില്ലേ, കുട്ടാന്ന് വിളിക്കുന്നത്. അവനൊരു കല്ലെടുത്തെറിഞ്ഞതാ. അവനെ കൊണ്ട് കഴിയാവുന്ന ഇത്രയൊക്കെ ഉള്ളൂ. മിടുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു പാഠമാന്ന് വെച്ചോ. പറഞ്ഞു കേട്ടല്ലോ. ആ ഞാനോ അല്ല അമ്മ പറഞ്ഞു കേട്ടല്ലോ എല്ലാരും. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ കണ്ടില്ല, അപ്പൊ കഥ അവളോടൊന്ന് ചോദിക്കാവില്ലോ എന്ന് വെച്ചാ ഒന്ന് വരാൻ പറ. അവൾ എല്ലാ സീരിയലും കാണുന്ന നമുക്ക് എല്ലാ കഥയും അറിയാം. അവള് പറഞ്ഞുതരും. പറഞ്ഞുതരും. അവ വിളിച്ചോണ്ടോ? അല്ല നിങ്ങൾ ആരെയും ചെന്ന് അവളോടൊന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് അകത്ത് കയറ്റി എന്നാലും എനിക്ക് അവളോട് പറയാൻ പറ്റുള്ളൂ. വിട്ടോ, നീ ബാഗ് കൊണ്ട് വെച്ച് ചായ എടു പോയി. ചെല്ല് ചെല്ല്. ഇച്ചിരി കടുപ്പത്തി പറഞ്ഞു എനിക്ക് വേണ്ട. അമ്മയ്ക്കും ഉണ്ട കടുപ്പില്ലാതെ എന്നാ ഞാൻ തരാ നിനക്ക്. എന്നാ അമ്മ ടി വി കാണുന്നില്ലേ? ഓ അതിന്റെ കേബിൾ കണക്ഷൻ പോയി കിടക്കുമെന്ന് തോന്നുന്നു. ഒന്നും കിട്ടുന്നില്ല. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ അതിനെ ഇപ്പം അത് ഓഫ് ചെയ്തത്. അതെ ഞാൻ കണ്ട സീരിയലിന്റെ കഥ നിന്റെ അടുക്ക പറയാം. മന്ദാകിനിക്കകത്ത് ഈ ലതിക എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്. അവൾ അന്യമതത്തിൽ പെട്ട ഒരുത്തനുമായിട്ട് ഇഷ്ടത്തിലായി, വിൻസെൻറ്റുമായിട്ട്. അവളുടെ അമ്മ ജന്മം ചെയ്ത ഈ കല്യാണത്തിന് സമ്മതിക്കത്തില്ല. കല്യാണം കഴിച്ച അവരാത്മഹത്യ ചെയ്യുമെന്നാണ് പറയുന്നത്.
അതേ സമയം ഈ ലതികയുടെ ചേച്ചി അവക്കാണെങ്കിൽ ഈ ബന്ധം ഇഷ്ടമാണ്. അവളെങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്തണമെന്ന് പറഞ്ഞ് നടക്കുക. അടുക്കള ഒത്തിരി പണിയുണ്ടമ്മേ. അയ്യാ അടുക്കളയിലെ പണി നീ ഒറ്റയ്ക്കാണ് അവിടെ ചെയ്യുന്നത്? ഞാൻ കൂടെ ചെയ്യത്തില്ലേ കൂടെ? അല്ല അമ്മ ഇനിയിപ്പോ കേബിള് വന്ന ടിവിയുടെ മുമ്പിൽ പോയാൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? ഇല്ല ഇല്ല ഇല്ല, കേബിൾ ഇപ്പോഴൊന്നും വരത്തില്ല. അവരോട് ഞാൻ വിളിച്ചു ചോദിച്ചു, അപ്പൊ അവര് പറഞ്ഞു വൈകുന്നേരം ആവും ശരിയാവാനെന്ന്. എവിടാ പറഞ്ഞേ? ആരാണ്ട് കല്യാണം നടത്താൻ ആർക്കോ ഇഷ്ടമാണെന്നോ? ലതികയുടെ ചേച്ചിക്ക് കല്യാണം ഇഷ്ടമെന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയാവോ? അവക്ക് 10-38 വയസ്സായി, ഇപ്പൊ അവളും ഒരാളുമായിട്ട് ഇഷ്ടത്തില്ല. ആ അതല്ലേ കഥയുടെ കടപ്പവിടാ. ആ ചെറുക്കൻ ആരാന്നറിയാവോ? ഈ ലതിക സ്നേഹിക്കുന്ന ചെറുക്കന്റെ മൂത്ത ചേട്ടനാ. അവന് ഭാര്യയും മക്കളും ഉണ്ട് വേറെ. അതല്ലേ അടുക്കളയിൽ ഞാനും വരാമെന്ന് പറഞ്ഞില്ലയോ അടുക്കളയിലെ കാര്യം നോക്കാൻ? നീ ഒറ്റയ്ക്കാണോ ഇവിടെ വന്നിട്ട് ഈ അടുക്കളയിലെ കാര്യം നോക്കുന്നത്? ഇവര് തമ്മിൽ കൊളക്കടവയിൽ നിന്ന് സംസാരിക്കുന്നത് ആര് കണ്ടുപിടിച്ചു? ലതിക, ശ്രദ്ധിച്ചു കേൾക്കണം. ഭയങ്കര ഒരു തിരിമറിയ പുനഷ്ടാണ് ഈ കഥ. അതുകൊണ്ടാണ് ഇതെനിക്ക് കാണണമെന്ന് ഭയങ്കര നിർബന്ധമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് നോക്ക്, ഇതൊരു 500 എപ്പിസോഡ് കഴിയാതെ കണ്ട് ഇവരുടെ കല്യാണം നടക്കത്തില്ല. അപ്പോഴത്തേക്ക് എന്താവും ഈ ചെറുക്കൻ്റെ? ഇങ്ങോട്ട് നോക്കണേ പറയട്ടെ, ഈ ചെറുക്കനില്ലേ ഇവൻ ഇപ്പോഴെ കെട്ടാമെന്ന് പറഞ്ഞതൊക്കെ അവൻ്റെ മൂത്ത കൊച്ചിനെ പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്. എനിക്കിപ്പോ ഇവർക്കാർക്കെ പറയാം. ഈ ലതിക കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ ചെറുക്കനില്ലയോ, അവൻ്റെ മൂത്ത. ഇതൊക്കെ എന്തോനാടാ, ബുദ്ധി വളരാത്ത കാര്യങ്ങളാ ഇതൊക്കെ. ഇതൊക്കെ കളിച്ചോണ്ടിരിക്കാതെ ഏതാണ്ടാ ഒരു പുതിയ സീരിയൽ തുടങ്ങിയിട്ടുണ്ട്. എന്തുവാ പേര്? ബാലവേല. 2 എപ്പിസോഡേ കണ്ടു. കാണണ്ട സീരിയലാ നിങ്ങളൊക്കെ. ഗുണപാഠമാണ് അതൊക്കെ. അതൊക്കെ ഞാൻ അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ എങ്ങനെയായിരുന്നെന്ന് വെച്ചാല് ഒരു കൊച്ച്, നിന്റെ അത്രയേ ഉണ്ട്, നിന്റെ അത്രയേ ഉണ്ട് കൊച്ചു കേട്ടോ. എവിടെ പോവാ? അമ്മയെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇല്ല വിളിച്ചില്ല വിളിച്ചില്ല, ഇവിടെ വാ. ഇപ്പൊ ഞാൻ ആരോട് പറയും? അയ്യോ എടാ നിങ്ങളുടെ പന്ത് ഇവിടെ ഇരിക്കുക, ഇതെടുത്തോണ്ട് പോ. ഇവിടെ വാ. ഞാൻ നിന്നെ പറ്റി ഇപ്പൊ അങ്ങോട്ട് ഓർത്തതേ ഉള്ളു. അന്നേരം ഞാൻ പരിചയം ചെയ്തു. അല്ലേ കൈ കൊണ്ട് മേലാത്തോണ്ടേ? കൈ കൊണ്ട് മേലാത്തോണ്ട് മുണ്ടടിച്ചിടാൻ പറ്റേ? അല്ല അത് ഒരു കൈയല്ലേ ഉള്ളു. ഇത്ര അടുത്തിരിക്കണ്ട, അങ്ങോട്ട് നീങ്ങേരി. അല്ല ഞാൻ ചോദിക്കട്ടെ, നീ ഇപ്പൊ ഏതെങ്കിലും ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ടോ? ഞാനോ? അയ്യോ അത് മോഹൻലാലല്ലേ, ഞാനല്ലല്ലോ. മോഹൻലാലും നീ ഒരുപോലെ ആണോ? ഒന്ന് കണക്ക് കൂട്ടി വരുവാണെങ്കിൽ. അയ്യോ ഏട്ടാ ചെറിയ ആഗ്രഹമൊന്നുമല്ല, ചുമ്മാ അല്ല നീ ഗുണം പിടിക്കാത്തത്. അത് കൊള്ളാം. തിരക്കിയത് ഇപ്പൊ ഒരു പുതിയ സീരിയൽ തുടങ്ങിയിട്ടുണ്ട്, കുപ്പേലും മാണിക്കും. 4 എപ്പിസോഡേ ആയുള്ളൂ. ഈ സീരിയലിനകത്ത് നിന്നെ പോലെ ഒരുത്തനുണ്ട്. അവന് എന്നിട്ട് മറ്റവനെ തരികിടയാ, ഭയങ്കര തരികിടയാ. സീരിയലില് ഈ ഈ കൂടെ നടക്കുന്നവൻ, അവന്റെ പേര് താമരാക്ഷൻ. താമരാക്ഷൻ ഭയങ്കര തരികടയാണ്. എന്നിട്ട് ഈ താമരാക്ഷൻ എന്താ ചെയ്തതെന്ന് വെച്ചാ, ഈ എന്നെ പോലെ ഒരു തള്ളയുണ്ട് അതിനകത്ത്. ഞാനല്ല, എവിടെ പോവാ? എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു മേലാഴിയ പോലെ. നിനക്ക് ഒരു മേലാഴിയില്ല, അവിടെ നിന്നാ. എന്റെ നിപ്പ് കാണുമ്പോ തന്നെ അറിയാമോ? അവിടെ അതേപോലെ നിന്നാ മതി. ഇല്ല എന്തോ ഉണ്ട്, ഈ എന്നാണോ ആ ഒന്ന് ആയുർവേദം കാണിച്ചിട്ടൊക്കെ എന്ന് വരാം. പിന്നെ കഥയാക്കാനല്ലേ എനിക്ക് തരും. അവനും പോയല്ലോ. ഓ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എല്ലാം മറന്നു പോകും. അതാ എന്നെ
എന്നെ വേണ്ടേ അഭിയേട്ടന്. നീയും സീരിയൽ കാണാൻ തുടങ്ങിയോ? ഒന്ന് മിണ്ടാതെ ഇതൊന്ന് കണ്ടോട്ടെ. അതെ, അമ്മയാണെങ്കിൽ പുറകെ നടന്ന് കഥ പറയുക, അപ്പൊ പിന്നെ ഇരുന്ന് കണ്ടു കൊടുത്തു കഴിഞ്ഞാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷെ കൊള്ളാം, കണ്ടു കഴിഞ്ഞപ്പോ രസം മനസ്സിലായത്. ഡാഡി, ഞങ്ങൾക്ക് കഴിക്കാനൊന്നും തന്നിട്ടില്ല, കൊറേ നേരമായിട്ട് ഇവിടെ തന്നെ കുത്തിയിരിക്കുക. കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക. ആ, വേണ എടുത്ത് കഴിക്കാൻ പറ, ഫ്രിഡ്ജിൽ ബ്രെഡും ജാമും ഇരിപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇല്ലേ അമ്മേ? അതെ, ഇതിപ്പോ തീരും. നേരത്തെ ചെയ്യാൻ പാടില്ലായിരുന്നു അമ്മ. നേരത്തെ ചെയ്യത്തില്ല, എപ്പിസോഡ് പോണ്ടേ. ഒന്നും നിർത്തുന്നുണ്ടോ? നേരത്തെ ഒരാക്കെ ഉള്ളായിരുന്നു, ഇപ്പൊ രണ്ടു രൂപയായി. ടി വി ഞാൻ തല്ലിപ്പൊട്ടിക്കും. നീ ടി വി തല്ലിപ്പൊട്ടിക്കും ഇല്ല, എന്നാ പിന്നെ അത് തന്നെ ആദ്യം ഒന്ന് നടക്കട്ടെ. ആദ്യം ഒന്ന് നടക്കട്ടെ, എന്നിട്ട് ബാക്കി തല്ലിപ്പൊട്ടിക്കടാ. ഞാൻ നാക്കൊണ്ട് പറഞ്ഞാ പോരാ, പ്രവൃത്തി കാണിക്കണം. തല്ലിപ്പൊട്ടിക്ക്. മേഡം, മക്കളെ, നിങ്ങൾക്ക് ആഹാരം വേണോ? ഡാഡി ഉണ്ടാക്കി തരാം. ബാ. ഇത് എന്തോ പറഞ്ഞേ, കണ്ടില്ല എന്നിടയിൽ ഇത് ശ്രദ്ധിച്ചിട്ട്. അവൻ പറയുവാ, നിന്നെ എനിക്ക് പണ്ടേ സംശയം ഉണ്ടായിരുന്നു, നീ ഇടയ്ക്കിടയ്ക്ക് ട്യൂഷൻ എന്നും പറഞ്ഞ് ട്യൂഷൻ എടുക്കാൻ പോകത്തില്ലായിരുന്നു അവള്. ആ പോകുന്നത് അവനെ കാണാനല്ലേന്ന്. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ കമലാസന. വീട്ടിൽ ആകെ പ്രശ്നമാ, ആഹാരം പോലും ഉണ്ടാക്കുന്നില്ല, ഫുൾ ടൈം സീരിയൽ കാണല. ഈ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളില്ലേ, അവരീ കലവില കലവില എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നതാ? എന്തുവാ സീരിയലിലെ കഥ ആണോ? ആ, ഈ കൂടെ പണിയുന്ന മറ്റേ പെണ്ണുങ്ങളോ ഒന്നും ഇണ്ടാ നിക്കുന്നില്ലേ, അവർക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. അതെന്താ, അവര് സീരിയൽ കാണുന്നില്ലല്ലോ. ഇവരുടെ ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു മറുപടി അവര് പറയണ്ടായോ? അതിനു വേണ്ടി അവരും സീരിയൽ കണ്ടു തുടങ്ങി. പിറ്റേന്നല്ല, അന്ന് വൈകിട്ട് തന്നെ കാണാൻ തുടങ്ങും അവര്. ഇത് തന്നെയാണ് നിങ്ങളുടെ ഭാര്യ മോഹനവല്ലിക്കും സംഭവിച്ചോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സീരിയല് കാണുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഓവർ ആവുമ്പോഴാണ് പ്രശ്നം. അതാണ്. നമുക്കേ വല്ല സൈക്യാട്രിസ്റ്റിനെ കാണിച്ചാലോ? നിങ്ങൾ ഇത്രക്കും തരം താനും ചിന്തിക്കല്ലേ. ഈ സീരിയല് കാണുക എന്ന് പറയുന്ന ഒരു അസുഖമാണ്, ഒരു മാറാ രോഗമാണ്. അത് മാറത്തേ ഇല്ല. മാറത്തില്ലേ? മാറത്തില്ല. എന്ന് പറഞ്ഞാ എന്നോട് പറഞ്ഞിട്ട് എന്നാ കാര്യം? എന്നാ ഈ അസുഖത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് ഞാനൊരു സൂത്രം പറഞ്ഞുതരാം. ആ സൂത്രം പരീക്ഷിച്ചിട്ട് നമുക്ക് ആലോചിക്കാം, ആശുപത്രി കൊണ്ടുപോകണോ, സൈക്കാട്രിസ്റ്റിനെ കാണിക്കണോ, വേറെ എന്തെങ്കിലും ചെയ്യണോ. അല്ല, എന്തോ സൂത്രമാ? ഇവര് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോ കവി അങ്ങോട്ട് ചങ്ക് വേദന അഭിനയിക്കുക. ചങ്ക് വേദന ഇല്ല, അറ്റാക്ക്. അതങ്ങോട്ട് അഭിനയിക്കുക. അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ അഭിനയിച്ചാ പോരാ, ഇപ്പൊ മരിച്ചു പോകും എന്നുള്ള രീതിയിലായിരിക്കണം അഭിനയം. അഭിനയിച്ചിരിക്കുന്ന ഈ സമയത്ത് അവര് സീരിയല് കാഴ്ച നിർത്തിവെച്ച് ഓടി നിങ്ങളെ ആശുപത്രി കൊണ്ടുപോകാൻ വരികയാണേ, നമ്മൾ മനസ്സിലാക്കിക്കോണം അവർക്ക് രോഗം ശക്കലമായിട്ടേ ബാധിച്ചിട്ടുള്ളത്. അതല്ല, ഇത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അവർ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കരുതിക്കണം, അസുഖം അവരിൽ മൂർച്ഛിച്ചു എന്ന്. പിന്നെ ആശുപത്രി കാണിക്കണം, അല്ലാതെ ഒരു മാർഗവും ഇല്ല. ഡാഡി, ഇത് കൊള്ളാം, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു നല്ല മനസ്സില്ലെങ്കിൽ ഞാൻ ഇവിടെ വരുമായിരുന്നോ? ഇത്തിരി ബ്ലഡ് കൊടുത്തതിന് ഹരിയായിട്ട് ഇങ്ങനെ കണക്കൊന്നും പറയണ്ട. ഞാൻ എന്ത് പറഞ്ഞതാ നീ പറയുന്നത്? ഒന്നും പറഞ്ഞില്ല. അവഗണന ഒരാൾക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ആരെ അവഗണിച്ചിട്ടില്ല. കണ്ണടച്ച ഇരുട്ടാക്കിയിട്ട് ദേ രാത്രി എന്ന് പറഞ്ഞ് എന്നെ പൊട്ടിയാക്കരുത്. എന്തായി?
സീരിയലാണ്. ചുമ്മാല്ലേ പെണ്ണുങ്ങൾ എന്റെ മുമ്പിൽ നിന്ന് മാറാത്തത്. നെഞ്ചുവേദിയോ? അതെ നെഞ്ചുവേദിയാണ്. മോനവല്ലി ചേച്ചി ആശുപത്രി കൊണ്ടുവന്ന നെഞ്ചുവേദിയാണ്. അവന് ഗ്യാസ് ഇളകിയതായിരിക്കും. ഇത്തിരി മിക്സ് എടുത്ത് തടവ്. മിക്സ് തലവേദനയ്ക്ക് അല്ലേ പറ്റുന്നത്? ഒന്നല്ല, നെഞ്ചുവേദിക്ക് നല്ലതാ. ഞങ്ങള് എന്തായാലും അരമണിക്കൂർ കൊണ്ട് ചത്തുപോത്തു ഒന്നുമില്ല. ആശുപത്രി കൊണ്ടുപോകണം. ഒരു മണിക്കൂറെങ്കിലും എടുക്കും ചത്തു വേണമെങ്കിൽ. അതിനു മുമ്പ് ഇത് തീരെ നമ്മള് കൊണ്ടുപോവാം ആശുപത്രിയില്. അതെ, നിർത്തിയേരി, മൈൻഡ് ചെയ്യുന്നില്ല. അയ്യോ, നിങ്ങളുടെ ഈ ടിവി കാഴ്ച നിർത്താൻ വേണ്ടി ഞങ്ങൾ അഭിനയിച്ചത്. അത് കൊള്ളാം, നമ്മളെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിട്ടാ. ടിവി സീരിയലുകൾ കാണുന്നോ കൊള്ളാം, പക്ഷെ എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. ഞാനിവിടെ നെഞ്ചുവേന എടുത്ത് ചാകാൻ പോവെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയോ? എഴുന്നേക്കടി. എല്ലാവർക്കും പോയി ആഹാരം ഉണ്ടാക്കാൻ നോക്ക്. നീ വീട്ടിൽ പോടാ, നിനക്ക് വീട്ടിലെന്താ കാര്യം? നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? പഠിക്കരി. വേണ്ട വേണ്ട നോക്കുമ്പം തല കയറി നിരങ്ങാണ്. അതുകൊണ്ടല്ലേ ഏട്ടൻ പോവാത്തത്? ഓ പിന്നെ, എക്സ്ക്യൂസ് മീ. പാവം കാണട്ടെ.